നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അമേരിക്കയെ ഭീതിയിൽ ആഴ്ത്തിക്കൊണ്ട് മിൽട്ടൺ ചുഴലിക്കാറ്റ് ഇന്നലെയാണ് കരതൊട്ടത്. കാറ്റഗറി 3 ചുഴലിക്കാറ്റായിട്ടാണ് മിൽട്ടൺ കരതൊട്ടത്. ഫ്ലോറിഡയുടെ പടിഞ്ഞാറൻ തീരദേശ മേഖലയിലാണ് കാറ്റ് ആഞ്ഞടിച്ചത്. ഇന്നലെ മാത്രം 125-ലധികം വീടുകളാണ് തകർന്നു വീണത്. ജനങ്ങൾ വീടുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് അധികൃതർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. 28 അടിയോളം ഉയരത്തിലുള്ള തിരമാലകളാണ് കൊടുങ്കാറ്റിനെ തുടർന്ന് ആഞ്ഞടിച്ചത്. വൻതോതിൽ വെള്ളപ്പൊക്കമുണ്ടായതായും റിപ്പോർട്ടുണ്ട്. മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗത്തിലാണ് മിൽട്ടൺ ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. വളരെ വലിയ ദുരന്തങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് നേരത്തെ തന്നെ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അവിടുത്തെ മുന്നറിയിപ്പിൽ പ്രധാനമായും പറഞ്ഞിരുന്നത്, ഒന്നുകിൽ നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോവുക അല്ലെങ്കിൽ മരിക്കുക. കൊടുങ്കാറ്റിനെ തുടർന്നുണ്ടായ അപകടങ്ങളിൽ ഇതിനോടകം നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. വൻ മരങ്ങൾ പലതും വേരോടെ പിഴുതു വീണു കിടക്കുന്ന കാഴ്ചകളാണ് എങ്ങും കാണുന്നതെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. തകർന്ന കെട്ടിടങ്ങളുടെയും വിജനമായ റോഡുകളുടെയും ദൃശ്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ജലനിരപ്പ് 12 അടി വരെ ഉയരാമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടയിൽ ഉണ്ടായ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണ് ഇതെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അടക്കം വിശേഷിപ്പിച്ചത്. കൊടുങ്കാറ്റിനെ തുടർന്ന് ഫ്ലോറിഡയിൽ വൈദ്യുതി ബന്ധവും നിലച്ചിരിക്കുകയാണ്. 770,000 പേരാണ് വൈദ്യുതി ഇല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. നേപ്പിൾസിലും വെള്ളപ്പൊക്കം വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഫ്ലോറിഡയിലേക്കുള്ള വിമാന സർവീസുകളും താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഫ്ലോറിഡയുടെ തീരപ്രദേശങ്ങളിൽ ഇപ്പോൾ കനത്ത കാറ്റും മഴയും തുടരുകയാണ്. അമേരിക്കയിലെ സിസ്റ്റിക്കി എന്ന നഗരത്തിൽ കൊടുങ്കാറ്റ് കരതൊട്ടുവെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ ഏറ്റവും ഒടുവിലായിട്ട് നൽകുന്ന വിവരം. ഇതോടെ രാജ്യത്തെ 6 വിമാനത്താവളങ്ങൾ അടയ്ക്കുകയും 2000 വിമാന സർവീസുകൾ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. കൊടുങ്കാറ്റിനെ തുടർന്ന് വെള്ളപ്പൊക്കത്തിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. 160 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റഗറി 3 ചുഴലിക്കാറ്റായി മിൽട്ടൺ കരതൊട്ടത്. 205 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യത ഉണ്ടെന്നാണ് മിൽട്ടനെ നേരിടുന്നതിന്റെ ഭാഗമായി ഫ്ലോറിഡയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മിൽട്ടൺ കാറ്റിന്റെ രൗദ്രഭാവങ്ങൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കഴിഞ്ഞ ദിവസം പകർത്തിയിരുന്നു. ദൃശ്യങ്ങൾ എക്സിൽ പങ്കുവച്ചതോടെ ലോകമേറെ ഭയത്തോടെയാണ് കാറ്റിനെ കാണുന്നത്. 2005 റീത്ത എന്ന ചുഴലിക്കാറ്റിന് ശേഷം ഏറ്റവും പ്രഹരശേഷിയുള്ള കൊടുങ്കാറ്റായിരിക്കും മിൽട്ടൺ എന്നാണ് പ്രവചനം. ഫ്ലോറിഡയിലും പരിസര പ്രദേശങ്ങളിലും കനത്ത നാശം വിതച്ച ഹെലീൻ ചുഴലിക്കാറ്റിന് പിന്നാലെയാണ് മിൽട്ടൺ എത്തിയത്. അമേരിക്കയിലെ തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആഞ്ഞടിച്ച ഹെലീൻ ചുഴലിക്കാറ്റിൽ നിരവധി പേരായിരുന്നു മരിച്ചിരുന്നത്. നോർത്ത് കരോലിനയിൽ മാത്രം 73 പേരാണ് മരിച്ചിരിക്കുന്നത്.